ആദർശനിഷ്ഠയുള്ള ഭരണകർത്താക്കളാണ് നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടത്. സൽസ്വഭാവികളായ പൗരന്മാരാണ് രാജ്യത്തിൻ്റെ സമാധാനത്തിന് വേണ്ടത്. സ്നേഹസമ്പന്നരായ മാതാപിതാക്കളാണ് കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടത്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സന്തോഷവും സംതൃപ്തിയും സമാധാനവും പ്രദാനം ചെയ്യുന്നത് സത്യസന്ധതയും മൂല്യബോധവും ആത്മാർത്ഥതയും സ്നേഹവും നിറഞ്ഞു നിൽക്കുമ്പോഴാണ്. ലോകത്തിൻ്റെ ഭാവി ഇന്നത്തെ കുട്ടികളിലാണ്. കുട്ടികൾ അറിവിൽ മാത്രം വളർന്നാൽ പോരാ, എങ്ങനെയെങ്കിലും 4 കാശുണ്ടാക്കാൻ പ്രാപ്തരായാൽ പോരാ, മറിച്ച് വിജ്ഞാനത്തിലും വിശുദ്ധിയിലും സ്നേഹത്തിലും അവർ വളരണം. അതിന് ദൈവത്തെക്കുറിച്ചുള്ള അറിവ് ലഭിക്കണം, പ്രാർത്ഥിക്കാൻ പഠിക്കണം, ആത്മീയമായ വളർച്ച കുട്ടികൾക്ക് ലഭിക്കണം. മുൻകാലങ്ങളിൽ ഒരു പരിധിവരെ വീട്ടിലെ പ്രാർത്ഥനയും സൺഡേ സ്കൂളും ഒക്കെ മതിയായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ലല്ലോ. മൊബൈൽ ഫോണിലൂടെ, ഇൻ്റർനെറ്റിലൂടെ, വിവിധ മാധ്യമങ്ങളിലൂടെ കുട്ടികൾക്ക് ചുറ്റും തിന്മയുടെ ദൂഷിത വലയങ്ങളുണ്ട്. തെറ്റായ അറിവുകളിൽ, ദുരാശകളിൽ, വ്യാമോഹങ്ങളിൽ കുടുങ്ങി മക്കൾ നശിക്കുന്ന ദയനീയ കാഴ്ച നമുക്ക് ചുറ്റും നോക്കിയാൽ കാണാം. അനേക മാതാപിതാക്കളുടെ കണ്ണുനീർ വീണ് ഇന്ന് കുടുംബങ്ങൾ ശാപഗ്രസ്തമാകാൻ കാരണമാകുന്നുണ്ട്. ഇന്ന് മാതാപിതാക്കളുടെ തണലിൽ സുരക്ഷിതരായി കാണപ്പെടുന്ന മക്കൾ നാളെ സ്വയം തകർന്ന് കുടുംബത്തെയും തകർക്കുന്നവരായി മാറുന്ന കാഴ്ച നമ്മുടെ ജീവിത സായാഹ്നത്തിൽ ശുഭകരമായിരിക്കില്ല. അതിനാൽ പ്രിയപ്പെട്ടവരെ, കുട്ടികളെ വിദ്യാലയത്തിലേക്ക് മാത്രമല്ല ദൈവാലയത്തിലേക്കും നയിക്കണം. കായികവും ഭൗതികവുമായ പരിശീലനം മാത്രം പോരാ, ആത്മീയ പരിശീലനവും കുട്ടികൾക്ക് വേണം. ദൈവത്തിലേക്ക്, വിശുദ്ധ കുർബാനയിലേക്ക് അവരെ അടുപ്പിക്കണം. ദൈവത്തെ സ്നേഹിക്കാൻ അവരെ പഠിപ്പിക്കണം. ഈശോ പറഞ്ഞു, കുട്ടികൾ എൻ്റെ അടുക്കൽ വരുവാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്. ഇതാ, ഈ ക്രിസ്തുമസ് അവധിക്കാലത്ത് ചെറുപുഴ ഫൊറോനയും ലക്ഷക്കണക്കിന് കുട്ടികളെ ലോകമെമ്പാടും ദൈവസ്നേഹത്തിലേക്കും സൗഖ്യത്തിലേക്കും കൈപിടിച്ചു നടത്താൻ ദൈവം രൂപപ്പെടുത്തിയ ക്രിസ്റ്റീൻ മിനിസ്ട്രിയും ചേർന്ന് ഡിസംബർ 29 മുതൽ 31 വരെ തീയതികളിൽ ചെറുപുഴയിൽ വെച്ച് ക്രിസ്റ്റീൻ ദിവ്യകാരുണ്യ കോൺഫറൻസ് നടത്തപ്പെടുകയാണ്. 10 മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികൾ നിങ്ങളുടെ ഭവനങ്ങളിലുണ്ടെങ്കിൽ തീർച്ചയായും പറഞ്ഞയക്കണം. ഈ സുവർണാവസരം നഷ്ടപ്പെടുത്തരുത്. കുട്ടികളെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവർ, നമ്മുടെ ബന്ധുവീടുകളിൽ, അയൽവക്കങ്ങളിൽ, ഇടവകകളിൽ ഈ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെ ഈ സദ്വാർത്ത അറിയിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. ഈ സുവർണാവസരം നഷ്ടപ്പെടാതെ നമുക്ക് സൂക്ഷിക്കാം. രജിസ്ട്രേഷനും കൂടുതൽ വിവരങ്ങൾക്കും 8988-988-700 എന്ന നമ്പറിലോ 8075843144 എന്ന നമ്പറിലോ വിളിക്കുക. കുട്ടികൾക്ക് ആവശ്യമായ ഭക്ഷണവും മരുന്നും വിദ്യാഭ്യാസവും നിർബന്ധിച്ചും വഴക്കു പറഞ്ഞും നൽകി അവരെ വളർത്തുന്ന മാതാപിതാക്കളെ, ഈ ആത്മീയ കൂട്ടായ്മയും നിങ്ങളുടെ മക്കളുടെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ് എന്ന് തിരിച്ചറിഞ്ഞ് സ്നേഹബുദ്ധിയാ നിർബന്ധിച്ച് ആ കുഞ്ഞുങ്ങളെ പറഞ്ഞയക്കൂ. അവർ കർത്താവിൽ ആനന്ദിക്കട്ടെ. ദൈവസന്നിധിയിൽ ഒന്നിച്ചുകൂടി ഈ ക്രിസ്മസ് അവധി ആഘോഷിക്കട്ടെ. തിരുവചനം പറയുന്നു, അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. ദിവ്യകാരുണ്യ ഈശോ നമ്മുടെ മക്കളുടെ ജീവിതങ്ങളെ പ്രകാശിപ്പിക്കട്ടെ. നിങ്ങളുടെ തലമുറകളെ ആശീർവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.